ഒന്ന് രണ്ട് ദിവസമായിട്ട് നല്ല മഴയൊക്കെ കിട്ടിയതുകൊണ്ട് വീണ്ടും ഒന്ന് കപ്പക്കാലയിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് കൈതത്തോട്ടത്തിലോട്ടൊന്ന് നോക്കിയപ്പോൾ എന്താ ഇപ്രാവശ്യം എലിയുടെ കണ്ണ് പിടിക്കാത്തൊരു കൈതച്ചക്ക കിട്ടി. വാക്കത്തിയൊന്നും ഞാൻ കൊണ്ടുവരാൻ ഇപ്രാവശ്യം മറന്നുപോയതുകൊണ്ട് ഒടിച്ചെടുക്കാൻ നല്ല പാടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ അവിടെ ഇവിടെയൊക്കെ കൈതയുടെ മുള്ള തട്ടും. വാക്കത്തിയാണ് ഒറ്റ വെട്ടിന് കയ്യിൽ ഇരുന്നതിന് സാധനം. നല്ല മധുരം കേട്ടോ ഇവിടെയുള്ള കൈതച്ചക്കയ്ക്ക്. ഞാൻ എപ്പോഴും വിചാരിക്കുന്ന കാര്യം എലിയൊക്കെ നമ്മുടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഓരോ കൈതച്ചക്ക കടിക്കാതെ ഇച്ചിരി അങ്ങ് മാറിയാൽ കൈത തോട്ടമുണ്ട് ഏക്കറാണ്. എന്നാലും അവിടെ നിന്ന് പോയി കടിക്കുന്നില്ലല്ലോ. കാരണം അവർക്കറിയാം നല്ല സാധനം ഏതാണെന്ന്. കണ്ട നല്ല മധുരമാണ്, നല്ല മണമാണ്. നമുക്ക് കപ്പക്കാലയിലോട്ട് നോക്കാം. ഞാൻ കപ്പക്കാലയുടെ മുകളിൽ നിന്നിട്ടുള്ള ഇതാണ് എടുത്തിരിക്കുന്നത്. തോട്ടത്തിലോട്ട് അങ്ങ് ഇറങ്ങിയില്ല. കപ്പയുടെ കമ്പ് എന്തെങ്കിലും മറിഞ്ഞ് കിടപ്പുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നാൽ പട്ടിയോ എന്തെങ്കിലുമൊക്കെ അതുവഴി ഇറങ്ങിപ്പോയി കമ്പ് തട്ടിയിട്ടുണ്ടോയെന്ന് പറയാൻ പറ്റത്തില്ല. ആ മണ്ണ് അവിടെ പൊക്കി വെച്ചിരിക്കുന്നതേ മഴ പെയ്ത് വെള്ളം കുത്തി ഒഴുകുമ്പം കപ്പക്കാലയിലോട്ട് കയറാതിരിക്കാൻ വേണ്ടി മണ്ണിങ്ങനെ പൊക്കി വെച്ചിരിക്കുന്ന. കുറച്ച് താഴോട്ട് നല്ല ഹൈറ്റിലാട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. പാറയുടെ മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. കണ്ടോ, ഈ തുഞ്ചത്ത് നിന്നാണ് ഞാൻ ആദ്യം എടുത്തത്. പ്രാവശ്യം നമ്മൾ 100 ചുവട് നട്ടിട്ടുണ്ട്. താഴോട്ട് ഇറങ്ങണമെങ്കിൽ എനിക്ക് കൈതയുടെ അപ്പുറം റബ്ബർ തോട്ടത്തിൽ കൂടെ നടന്ന് ആ വഴി കൂടെ വന്നാലേ കപ്പക്കാലയിലോട്ട് എത്തത്തുള്ളൂ. ഇത്രയും ദൂരം നടന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇന്നിപ്പോൾ ഇവിടെ നിന്ന് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നോക്കിയാൽ അറിയാലോ ഏതെങ്കിലും കമ്പ് മറിഞ്ഞ് കിടപ്പുണ്ടോയെന്ന്. ഇതൊരു ചെറിയൊരു ഇല്ലിത്തോട്ടം കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഒരുപാട് പക്ഷികൾ ഇവിടെ വന്നിരിക്കും. നല്ല രസം അന്നേരം ഇവിടുത്തെ ശബ്ദമൊക്കെ കേൾക്കാൻ. അതും പാറയുടെ അവിടെ തന്നെ ഉണ്ടായിരിക്കുന്നത്. വേറെ പ്രശ്നമൊന്നുമില്ല. കപ്പക്കാല നല്ല രീതിയിൽ പോന്നു. ഇതിപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നട്ട കശുമാവാണ്. അത് ഇപ്രാവശ്യം ആദ്യമായിട്ട് പൂത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ടാറ്റാ.